LLRP സർവറിലെ എൻ്റെ ഒരു ദിവസമാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. രാവിലെ എണീറ്റു ശേഷം ഞാൻ ട്രേഡ് മാർക്കറ്റ് നോക്കി, എൻ്റെ അകത്താണ് എൻ്റെ ട്രേഡ് പൊട്ടി. ഓക്കെ, നമുക്ക് എന്തായാലും പോയി മുഖമൊക്കെ ഒന്ന് കഴുകാം. ഓക്കെ, നമ്മളിങ്ങനെ മുഖമൊക്കെ കഴിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഫുഡ് വല്ലതും ഉണ്ടാകും നോക്കട്ടെ. ഓക്കെ, മൂഞ്ചിയിരിക്കുകയാണ്, നമുക്ക് ഫുഡൊന്നും ഇല്ല. എന്നാൽ പിന്നെ TV എങ്കിലും വെച്ച് കാണാം. ഓക്കെ, ഇവിടെ പേര് പോകണ്ട. ഓക്കെ, TV ഓണാക്കാൻ ശബ്ദമാണ്. ഓഹോ, ഇപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും നമുക്ക് മെക്കിന്ന് ആശാൻ വിളിക്കാൻ നോക്കി. ഇനി മെക്കിലോട്ട് പോകണം. ഇതാണ് എൻ്റെ ഉള്ള വണ്ടി. ന്യൂ ജനറേഷൻ തൊട്ട് ഏറ്റവും ഓൾഡ് ജനറേഷൻ വരെ ഉണ്ട്. ഏറ്റവും പഴയ വണ്ടിയായിട്ടാണ് നമ്മൾ ഈ മെക്കിലോട്ട് പോകണേ. ഓക്കെ, മെക്കിൽ നിന്ന് ആശാൻ ലീവാണ്, അതുകൊണ്ട് മെക്കിന്ന് നോക്കി നടത്തണം. ഓക്കെ, അപ്പോൾ അങ്ങനെ ബാറ്റൺ സിറ്റി റണ്ണർ വഴി നമ്മൾ വെച്ച് പിടിച്ചുകൊണ്ടിരിക്കും. ഓക്കെ, നമ്മൾ മെക്ക് എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഡ്രസ്സ് മാറി യൂണിഫോം ഇട്ട ശേഷം നമുക്കിനി ഫുഡ് കഴിക്കാൻ ഹോട്ടലിലോട്ട് പോകണം. അങ്ങനെ ഡ്രസ്സൊക്കെ മാറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫുഡ് അടിക്കാൻ ഒരു നല്ല റെസ്റ്റോറൻറ്റ് നോക്കണം. ആദ്യം പോയിട്ട് ഞാൻ ഒരു വെള്ളം കുടിച്ചു, പിന്നെ ഒരു മീഡിയം മീൽ വെച്ച്. ആശാൻ ഇല്ലാത്തതുകൊണ്ട് കുറച്ച് സിഗരറ്റ് വലിച്ച് ഇപ്പം ഇരിക്കും. ഇനി ആരും വരുവോ ആവും.